ഇന്ന് ഞാൻ മൈസ്റ്റൽ കുക്കിങ്ങിൽ ചെയ്യാൻ പോകുന്നത് തണ്ണിമത്തൻ മിൽക്ക് ഷേക്കാണ് കേട്ടോ. ഇപ്പോൾ ചൂടുകാലമൊക്കെ തുടങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെ തണ്ണിമത്തൻ ഒത്തിരി മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അതിൽ നല്ല കളർഫുൾ ആയിട്ട് നല്ല വിളഞ്ഞ തണ്ണിമത്തൻ നോക്കി വാങ്ങിക്കുക, നല്ല മധുരമുള്ളത്. അത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുക്കുക. തണുപ്പിച്ചെടുത്തതിന് ശേഷം ഐസ്ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് നല്ല അടിപൊളി മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കണ്ടൻസ്ഡ് മിൽക്കും ഐസ്ക്രീമും ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാലും അവോയ്ഡ് ചെയ്യാം, പഞ്ചസാരയും അവോയ്ഡ് ചെയ്യാം. അപ്പോൾ പാലും പഞ്ചസാരയും ഐസ് ക്യൂബ്സും ചേർക്കാണ്ട് ഫ്രോസൺ വാട്ടർ മെലണും ഐസ്ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ലൊരു മൈൽഡ് കളറാണ് ഇത്, കണ്ടെത്തണം, നല്ലൊരു ലുക്കുമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതൊന്ന് വാട്ടർ മെലൺ മിൽക്ക് ഷേക്ക് അതായിട്ട് ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാട്ടർ മെലൺ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 kg വാട്ടർ മെലൺ കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. എല്ലാ കുരുവും കളഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 1/2 kg ഉണ്ട് വാട്ടർ മെലൺ. പിന്നെ വനില ഐസ്ക്രീം, പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്ക്. ഇതിന് ഇത് ഫുള്ള് വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഈ 3 items നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്ലെൻഡറിൽ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ചോക്ലേറ്റ് സിറപ്പ്, കുറച്ച് പുതിനയില, ഇത് രണ്ടും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട്, മിക്സിയിലല്ല സോറി, ബ്ലെൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക, ഡെക്കറേറ്റ് ചെയ്യുക. ബ്ലെൻഡറിലേക്ക് ആദ്യം നമുക്ക് വാട്ടർ മെലൺ പീസ് ഇട്ട് കൊടുക്കുക. വാട്ടർ മെലൺ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 scoop ഐസ്ക്രീം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. വാട്ടർ മെലൺ ഫുൾ ഒന്ന് ചെല്ലോട്ട് അടിക്കുന്നത്, രണ്ടായിട്ട് അടിക്കും നമുക്ക് ബ്ലെൻഡറിലിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതും. അതുകൊണ്ട് 1/2 tin ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നത് കണ്ടൻസ് മിൽക്ക്. ബാക്കി നമ്മൾ ഇതുപോലെ എടുക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ബാക്കി 1/2 tin കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അകത്തേക്ക് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഐസ്ക്രീമും നമ്മുടെ വാട്ടർ മെലനും കൂടി ഇട്ടിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇത് നമുക്ക് ചോക്ലേറ്റ് വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ കൊടുക്കാം.